കിഴക്കേ കോട്ടയ്ക്കകത്തെ പുണ്യ തീർത്ഥമാണ് പത്മ തീർത്ഥകുളം. ജെ ബി ജി ഗോയിന്റെ പുതിയൊരു വീടിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തായി വിസ്തൃതമായ മനോഹരമായ അന്തരീക്ഷത്തിലാണ് പത്മതീർത്ഥം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രകുളങ്ങളിലൊന്നാണ് പത്മതീർത്ഥകുളം. ഇതിന്റെ നാല് ഭാഗവും ഗതകാല പ്രൗഢി വിളിച്ചോന്ന ധാരാളം കെട്ടിടങ്ങൾ കാണാം. ഇതിന്റെ കരയോട് ചേർന്ന് നിരവധി ക്ഷേത്രങ്ങൾ കാണാം. പത്മതീർത്ഥകല, ഹനുമാൻ നവഗ്രഹ ക്ഷേത്രം, ശിവപാർവതി ക്ഷേത്രം എന്നിവ ഇവയിൽ പ്രധാനമാണ്. തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ലക്ഷ്മി ദേവിയോടും ഭൂമി ദേവിയോടൊപ്പം ശയിക്കുന്ന മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. വിഗ്രഹം 18 അടി നീളം വരുന്നതാണ്. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് കൊണ്ടുവന്ന 12008 സാള ഗ്രാമങ്ങൾ പതിച്ച പീഠത്തിലാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രതിഷ്ഠ. കിഴക്കക്കോട്ടയുടെ വാതിലിന് അഭിമുഖമായാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 3 ഹെക്ടോളം വരുന്ന അതിവിശാലമായ മതിലകത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരള ദ്രാവിഡ ശൈലിയുടെ സങ്കരമാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിന്റെ മുഖമുദ്രകളിലൊന്നാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമാണ്. വിഷ്ണുഭക്തനായിരുന്ന തിരുവിതാംകൂർ രാജാവ് അനിഷം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജ്യം ഭഗവാന് സമർപ്പിച്ച രേഖകളാണ് തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ രീതിയിൽ ഈ ക്ഷേത്രം പുതുക്കിപ്പണിഞ്ഞത്. വളരെ കാലം തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു. നിലവിൽ ഇന്ത്യൻ സുപ്രീം കോടതി തിരുവിതാംകൂർ രാജകുടുംബത്തെ ക്ഷേത്രത്തിന്റെ നടപ്പിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ലോകത്തിന്റെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമെന്ന പദവി ലഭിച്ചു. ആകെയുള്ള 6 രഹസ്യാറകളിൽ 4 രഹസ്യാറകൾ തുറന്നപ്പോൾ പൊൻകിരീടവും മാലകളും രത്നങ്ങളും ഉൾപ്പെടെ ഏകദേശം 90,000 കോടി രൂപ വിലപിക്കുന്ന നിധിശേഖരം കണ്ടെത്തി. പൈതൃക മൂല്യം കണക്കാക്കാതെയുള്ള മൂല്യമാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഇതുകാരണം ക്ഷേത്രത്തിന്റെ സുരക്ഷ ശക്തമാക്കാൻ സർക്കാർ തീരുമാനിച്ചു. 3 ഭാഗങ്ങളായി മാത്രമേ ദർശനം സാധ്യമാവൂ. ആദ്യ വാതിലൂടെ തലയിൽ നെഞ്ചും നടുവാതിലൂടെ നാഫയിൽ നിന്നുള്ള താമരസ്ഥിതി എന്ന ബ്രഹ്മാവും 3ാമത്തെ വാതിലൂടെ കാൽപാദനരിയിൽ ലക്ഷ്മി ദേവിയും കാണാം. ഒരേ ശ്രീകോവിലിൽ ത്രിമൂർത്തികളുടെ ബ്രഹ്മാവ് വിഷ്ണു ശിവൻ സാന്നിധ്യം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഇതിനു പുറകിലായി ഋഷിപതിമാരുടെ കല്ലിൽ തീർത്ത രൂപങ്ങളുമുണ്ട്. ഭഗവാന്റെ മാറിടത്തിനടുത്തായി ലക്ഷ്മി ദേവിയും അല്പമകലെ ഭൂമി ദേവിയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അനന്തന്റെ മുകളിൽ പള്ളി കൊള്ളുന്ന ഭഗവാൻ കുടികൊള്ളുന്ന പ്രദേശത്തിന് തിരുവനന്തപുരം എന്ന പേര് ലഭിച്ചു. ധാരാളം കരിങ്കൽ ശില്പങ്ങൾ ക്ഷേത്രഗോപുരത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രധാന ശ്രീകോവിലിന് തെക്ക് ഭാഗത്താണ് നരസിംഹമൂർത്തിയുടെ ശ്രീകോവിൽ. യോഗ നരസിംഹഭാഗത്തിലാണ് പ്രതിഷ്ഠ. കിഴക്കോട്ട ദർശനമായ പഞ്ചലോക വിഗ്രഹമാണ്. മഹാവിഷ്ണു ഭഗവാന്റെ 4ാമത്തെ അവതാരമായ നരസിംഹമൂർത്തി ഉഗ്രമൂർത്തിയായതിനാൽ നടതുറക്കുന്ന സമയത്ത് രാമായണം വായിച്ച് ഭഗവാനെ ശാന്തനാക്കുന്നു.
ബലിയമ്പലത്തോട് ചേർന്ന് ദേവവ്യാസൻ അശ്വത്ഥാത്മാവ് എന്നിവയുടെ പ്രതിഷ്ഠകളുമുണ്ട്. ലോകത്ത് മറ്റൊരിടത്തും അശ്വത്ഥാത്മാവിനെ പ്രതിഷ്ഠിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. രണ്ട് വിഗ്രഹങ്ങളും പഞ്ചലോക നിർമ്മിതമാണ്. പടിഞ്ഞാറോട്ടാണ് ദർശനം. ഹിന്ദുക്കൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളൂ. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പ്രത്യേക വേഷ സംവിധാനം ആവശ്യമാണ്. പുരുഷന്മാർ മുണ്ടെടുക്കണം. ഷട്ട അനുവദനീയമല്ല. രണ്ടാം മുണ്ടുണ്ടെങ്കിൽ അത് അരയിൽ കെട്ടണം. സ്ത്രീകൾക്ക് സാരിയും മുണ്ടും നേരിയതും അനുവദനീയമാണ്. പാവാടയും ബ്ലൗസും ആവ്സാരിയും അനുവദിക്കും. കടയിൽ തന്നെ മുണ്ടുകൾ വാടകയ്ക്ക് കിട്ടും. ഇപ്പോൾ പുരുഷന്മാർക്കും ചുരിദാർ സഹിച്ച സ്ത്രീകൾക്കും പാന്റിന് മുകളിൽ തന്നെ മുണ്ടെടുത്ത് പ്രവേശനം അനുവദിക്കും.